ഹലോ എല്ലാവർക്കും നമസ്കാരം. ഓസ്ട്രേലിയൻ നഴ്സിംഗ് സീരീസിൻ്റെ പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓസ്ട്രേലിയൻ നഴ്സിംഗ് രജിസ്ട്രേഷനെ കുറിച്ചാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഓസ്ട്രേലിയൻ നഴ്സിംഗ് രജിസ്ട്രേഷൻ്റെ സ്റ്റാൻഡേർഡ്സ് കുറച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഒരു അഡാപ്റ്റേഷൻ കോഴ്സ് വഴിയാണ് നമ്മൾ വന്നത്. പക്ഷെ അത് ഈ ഇടയ്ക്ക് മാറി ഇപ്പം OBA ഔട്ട്കം ബേസ്ഡ് അസസ്മെൻറ്റ് അഥവാ എൻക്ലെക്സ് RN നമ്മൾ ആദ്യം തിയറി എക്സാം പാസ്സാവണം. അതിനുശേഷം ഇവിടെ ഓസ്ട്രേലിയ വന്നിട്ട് OSCE എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. അതൊരു സിനാരിയോ സിമുലേഷൻ ബേസ്ഡ് സ്കിൽ അസസ്മെൻ്റ് ആണ്. അപ്പം അതിനുള്ളൊരു മെയിൻ പ്രാക്ടിക്കൽ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഐദർ OBA പാസ്സാവാനായിട്ടുള്ളൊരു ഡിഫിക്കൽറ്റി അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള ഈ OSCE പാസ്സാവാനുള്ളൊരു ഡിഫിക്കൽറ്റി. അപ്പം അതിന് പകരം നമുക്ക് ഓൾട്ടർനേറ്റ് പാത്വേസ് എന്തൊക്കെയാണുള്ളത്, എങ്ങനെയൊക്കെ നമുക്കത് ഓസ്ട്രേലിയയിലോട്ട് നമുക്ക് ഇവൻച്വലി എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം വെൽക്കം ടു ലൈഫ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് UK അയർലൻഡ് എന്ന രാജ്യങ്ങളിൽ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെ ഓസ്ട്രേലിയയിലേക്ക് വരാമെന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പം വേറൊന്നുമല്ല, നമ്മളുടെ ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ എടുത്തതിന് ശേഷം നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ആ പാത്വേയെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് TTMR Act എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ട്, 1997 ഉള്ളതാണ്. അത് ട്രാൻസ് ടാസ്മാനിയൻ മ്യൂച്വൽ റെക്കഗ്നീഷൻ ആക്ട് ആണ്. അതായത് ന്യൂസിലൻഡിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏത് നഴ്സസിനും അതുപോലെ തന്നെ ഓസ്ട്രേലിയ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഏത് നഴ്സസിൻ്റെയും അവരുടെ സ്കിൽസ് കോമ്പിറ്റൻസി ഇവർ മ്യൂച്വലി റെക്കഗ്നൈസ് ചെയ്യും എന്നുള്ളതാണ് ആ ആക്ട്. അപ്പം നമുക്ക് UKയിലും അയർലൻഡിലും ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള നഴ്സസിന് ന്യൂസിലൻഡ് രജിസ്ട്രേഷന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഓൾറെഡി UKയിൽ വന്ന് രജിസ്റ്റേർഡ് ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇവർ പറയുന്ന കുറച്ച് ഡോക്യുമെന്റ്സ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അത് നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഞാൻ ഇവിടെ എല്ലാം എഴുതിയൊക്കെ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ്, ന്യൂസിലൻഡ് നഴ്സിംഗ് കൗൺസിൽ ന്യൂസിലൻഡിന്റെ റിക്വയർമെന്റ്സ് ആണ് നമുക്ക് ഫസ്റ്റ് നമുക്ക് വേണ്ട ഐഡന്റിറ്റി ഡോക്യുമെന്റ്സ്, അത് നമ്മുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിലുള്ള സംഭവമാണ്. പിന്നെ രണ്ടാമത്തതാണ് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ്. അപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് റിക്വയർമെന്റ് ന്യൂസിലൻഡിന്റെ നമുക്കറിയാം. നെക്സ്റ്റ് വൺ ആണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ്. അപ്പൊ ഇതിൻ്റെ അകത്ത് മെയിൻ ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് IELTS ഇനി നമ്മൾ എഴുതണോ വേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫസ്റ്റ് റിക്വയർമെന്റിന്റെ ആദ്യത്തെ അവർ പറയുന്നത് OET അല്ലെങ്കിൽ IELTS നമ്മൾ 7 റീഡിംഗ് ലിസ്ണിംഗ് സ്പീക്കിങ്ങിനും 6.5 റൈറ്റിങ്ങിനും വേണം. അതുപോലെ തന്നെ സിമിലർലി OET ആ ഒരു ക്രൈറ്റീരിയ വേണമെന്നാണ്. പക്ഷേ അവരതിൻ്റെ കൂടെ ഒരു പാത്വേ ഒരു ഓപ്ഷനും പറയുന്നുണ്ട്, നിങ്ങൾ ഓൾറെഡി UK അല്ലെങ്കിൽ അയർലൻഡ് അല്ലെങ്കിൽ കാനഡയിൽ അല്ലെങ്കിൽ US വർക്ക് ചെയ്യുന്ന രജിസ്റ്റേർഡ് നഴ്സസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ആ രജിസ്ട്രേഷൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതുവഴി നമുക്ക് ആ ഒരു ലാംഗ്വേജ് റിക്വയർമെന്റ് നമുക്കത് ഒഴിവായി കിട്ടും. അപ്പം അതാണ് നെക്സ്റ്റ് സംഭവം. അപ്പം അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റിന്റെ നമ്മൾ ക്ലിയർ ആയി. ഓൾറെഡി നിങ്ങൾ UKയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് അല്ലെങ്കിൽ അയർലൻഡിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും. പിന്നെ മൂന്നാമത് നമുക്ക് വേണ്ടതാണ് കറന്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. കറന്റ് രജിസ്ട്രേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നതല്ല അവർ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഏത് രാജ്യത്താണോ നഴ്സിംഗ് പഠിച്ചത് അവിടുത്തെ രജിസ്ട്രേഷൻ നമ്മൾ സ്റ്റില്ല് രജിസ്റ്റേർഡ് ആയിരിക്കണം. ആ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. അപ്പം അത് അതെങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് പാത്വേ നമുക്കിപ്പോൾ പറയാം. ക്വാളിഫിക്കേഷൻ, നഴ്സിംഗ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇവരുടെ ഒരു ന്യൂസിലൻഡ് ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്ക് ഉണ്ട്. അതിൽ Level 7 ഓർ എബോവ് വരുന്ന ക്വാളിഫിക്കേഷൻസ് എല്ലാമാണ് ഇവർ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പം ബാച്ചിലേഴ്സ് ഓർ എബോവ് ക്വാളിഫിക്കേഷൻ, ഇപ്പം BSc നഴ്സിംഗ് ആണ് ഇവരൊരു മിനിമം റിക്വയർമെന്റ് ആയിട്ട് നമ്മളോട് പറയുന്നത്. എന്നിരുന്നാൽ പോലും ജനറൽ നഴ്സിംഗ് ചെയ്യുന്നവർക്ക് ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ്, നിങ്ങൾ UKയിൽ വർക്ക് ചെയ്യുന്ന ജനറൽ നഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ്, അവിടുത്തെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ Level 7 പകരം നമുക്ക് റിസീവ് ചെയ്യുന്ന നമ്മൾ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് Level 8 ആയിരിക്കും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ജനറൽ നഴ്സസ് ആണെങ്കിൽ പോലും നമുക്ക് ഈ ന്യൂസിലൻഡ് രജിസ്ട്രേഷന് അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ സർക്കിംസ്റ്റാൻസസ്, നമ്മൾ അഡ്വാൻസ്ഡ് സ്കിൽസ് ഒത്തിരി വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ജനറൽ നഴ്സസ് ആണെങ്കിൽ പോലും നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ ബേസിസിലാണ് ഇവർ അസസ്മെന്റ് നടത്തുന്നത്.
അപ്പൊ അവർക്ക് തോന്നുവാണ് ഓക്കെ ദിസ് പേഴ്സൺ ഹാസ് ദി എബിലിറ്റി, അങ്ങനെ തോന്നുവാണെങ്കിൽ അവർക്കത് വേവ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ബെസ്റ്റ് പാത്വേ നമ്മളൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സേഫ് ആയി നമുക്ക് പിന്നെ ഡെഫിനറ്റ്ലി ന്യൂസിലാൻഡ് രജിസ്ട്രേഷന് അപ്ലൈ ചെയ്യാം. അടുത്തത് അഞ്ചാമത്തേതാണ് നമ്മുടെ പോസ്റ്റ് രജിസ്ട്രേഷൻ എക്സ്പീരിയൻസ്. പോസ്റ്റ് രജിസ്ട്രേഷൻ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ലാസ്റ്റ് 5 ഇയേഴ്സിൽ അറ്റ്ലീസ്റ്റ് 2 ഇയേഴ്സ് നമ്മൾ നഴ്സസായിട്ട് രജിസ്റ്റർഡ് നഴ്സസായിട്ട് വർക്ക് ചെയ്തിരിക്കണം. 2500 വർക്കിംഗ് അവേഴ്സ് ആണ് ഇവർ പറയുന്നത് കേട്ടോ. അപ്പം അതിൻ്റെയും അതിൻ്റെ എങ്ങനെയാണ് ആ ഡോക്യുമെന്റ്സ് എടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ആറാമത്തെ ആണ് ഫിറ്റ്നസ്റ്റ് പ്രാക്ടീസിനകത്ത് വരുന്നതാണ് നമ്മുടെ ഇന്റർനാഷണൽ ക്രിമിനൽ ഹിസ്റ്ററി ചെക്സ്. അതായത് 2022 ഓഗസ്റ്റ് കഴിഞ്ഞ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസിനെല്ലാം തന്നെ കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ നമ്മൾ 12 മാസത്തിലധികം നിന്നിരിക്കുന്ന എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ക്രിമിനൽ ഹിസ്റ്ററി സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രസന്റ് ചെയ്യണം. 7-ാമത്തെ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പാണ് ക്യാപ് പ്രോഗ്രാം എന്ന് പറയുന്നത്, നമ്മുടെ കോമ്പിറ്റൻസി അസസ്മെന്റ് പ്രോഗ്രാം. ഒരു 3 മന്ത്സ് കോഴ്സ് ആണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ഓൾറെഡി UK അല്ലെങ്കിൽ അയർലൻഡിലെ രജിസ്റ്റേർഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ക്യാപ് പ്രോഗ്രാം വേവ് ഓഫ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം ആ ഓപ്ഷനിൽ കൂടി നമുക്ക് ക്യാപ് ചെയ്യേണ്ട, നമ്മൾ ന്യൂസിലൻഡിൽ വരുവേം വേണ്ട, നമ്മൾ ജസ്റ്റ് ഈ പേപ്പർ വർക്ക് മാത്രം സബ്മിറ്റ് ചെയ്ത് നമുക്ക് ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ എടുക്കാം. അതിനുശേഷം ഓസ്ട്രേലിയയിലേക്കുള്ള രജിസ്ട്രേഷൻ നമുക്ക് ഓൺലൈൻ ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഡോക്യുമെന്റ്സ് റിക്വയർമെന്റ്സിനെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പറയാനുള്ളത് ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം ഇതിന്റെ പ്രോസസ്സിന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇവരുടെ നമ്മളുടെ ഡോക്യുമെന്റ്സ് എല്ലാം വാലിഡേറ്റ് ചെയ്യാനായിട്ട് CGFNS ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ഏജൻസിയാണ് നമ്മുടെ ഡോക്യുമെന്റേഷൻ ഫുള്ള് വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ സൈറ്റിൽ നമ്മൾ പോയിട്ട് ഞാൻ അതിൻ്റെ എല്ലാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ കയറി നോക്കുക. അതിൽ പോയി നമ്മൾ അതിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതിൽ ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ $300 നമ്മൾ കൊടുക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അവർ പറയും എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഐഡന്റിറ്റി ഡോക്യുമെന്റ്, അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് ഹിസ്റ്ററി, എഡ്യൂക്കേഷൻ ഹിസ്റ്ററി, ലൈസൻസ്, പിന്നെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി, ഇത്രയും സംഭവങ്ങൾ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അപ്പം ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്താൽ പോരാ. അപ്പൊ അവിടെയാണ് ഇതിന്റെ ഒരു ട്രിക്കി പാർട്ട് വരുന്നത്. അതിന് കുറച്ച് സമയമെടുക്കും. അതായത് നമ്മളിപ്പം എഡ്യൂക്കേഷന്റെ ആണെങ്കിൽ നമ്മൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നമ്മൾ അവിടെ പോയി, അല്ലെങ്കിൽ നമ്മൾ ആരെയെങ്കിലും അവിടെ നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മൾ ആരെങ്കിലും പറഞ്ഞു വിടണം, അവരെ കൊണ്ട് റിക്വസ്റ്റ് ചെയ്ത നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റും നമ്മളുടെ സർട്ടിഫിക്കറ്റും അവിടുത്തെ നിയർബൈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമ്മൾ ഈ CGFNS ഇതിൽ അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ സിമിലർലി നമ്മളുടെ എംപ്ലോയ്മെന്റ് ഹിസ്റ്ററി 2 ഇയേഴ്സ്, അതായത് റീസെന്റ് എംപ്ലോയീസിന് മതി. ഇപ്പോൾ ഒരു 10 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ 10 വർഷത്തെയും നമ്മൾ കാണിക്കേണ്ട, ലാസ്റ്റ് 5 ഇയേഴ്സിലെ റീസെന്റ് 2 ഇയേഴ്സിന്റെ എംപ്ലോയ്മെന്റ് ഹിസ്റ്ററി നമ്മൾ കാണിച്ചാൽ മതി. അവിടെയുള്ള എംപ്ലോയീസിന്റെ അടുത്ത് നിന്ന് നമ്മൾ ഇതേപോലെ തന്നെ ഡോക്യുമെന്റ്സ് ഡയറക്ട്ലി CGFNS അയച്ചു കൊടുക്കാനായിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെയാണ് ലൈസൻസിന്റെയും കാര്യം. അപ്പം ഈ ഒരു കാര്യത്തിന് മാത്രം നമുക്കൊരു ഇച്ചിരി ഒരു പ്രോസസ്സ് ടൈം പ്രോസസ്സ് എടുക്കും. നമ്മളിപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ എടുക്കണം ഐഡന്റിറ്റി ഡോക്യുമെന്റ്സ്. നമ്മുടെ കാര്യമുള്ള ഐഡന്റിറ്റി ഡോക്യുമെന്റ്സ് നോട്ടറി പബ്ലിക്കിനെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു ഇത്രയും ചെയ്ത് കഴിഞ്ഞാലും ഒരു 1 മന്തിനുള്ളിൽ CGFNS നമ്മൾ ഫുള്ള് നമ്മളുടെ ഈ ഡോക്യുമെന്റ്സ് ഫുള്ള് വെരിഫൈ ചെയ്ത് അവർ നമുക്കൊരു ഇമെയിൽ വരും, നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം വെരിഫൈ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ഇവ CGFNS അതോറിച്ച് കൊടുക്കാം. നമ്മളുടെ ഡോക്യുമെന്റ്സ് ക്യാൻ ബി സെൻഡ് ടു ന്യൂസിലൻഡ് നഴ്സിംഗ് കൗൺസിൽ. അപ്പം നമ്മൾ അങ്ങനെ എസ് പറഞ്ഞതിന് ശേഷം CGFNS നമ്മളെ ന്യൂസിലൻഡ് നഴ്സിംഗ് കൗൺസിലിന് ഈ ഡോക്യുമെന്റ്സ് എല്ലാം അയച്ചതിന് ശേഷം ന്യൂസിലൻഡ് നഴ്സിംഗ് കൗൺസിലിൽ നമുക്ക് അപ്ലൈ ടു രജിസ്ട്രേഷൻ ഇൻവിറ്റേഷൻ ലെറ്റർ നമുക്ക് കിട്ടും. അതനുസരിച്ച് നമ്മൾ രജിസ്ട്രേഷന് അപ്ലൈ ചെയ്യുന്നു. രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാനുള്ള ഫീസ് എന്ന് പറയുന്നത് ന്യൂസിലൻഡ് $485 ആണ് കേട്ടോ. അപ്പം ഇത് വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് വിത്തിൻ 3 to 4 weeks ഒരു കേസ് ഓഫീസർ ആകും. അതിനുശേഷം നമുക്കൊരു അഗെയിൻ ഒരു മേബി ലൈക്ക് ഒരു ഫ്യൂ വീക്സിനുള്ളിൽ നമുക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ നമുക്ക് ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ കിട്ടും. അപ്പം ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവിടുത്തെ ആനുവൽ പ്രാക്ടീസിങ്
സർട്ടിഫിക്കറ്റ് APC അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഒരു ന്യൂസിലൻഡ് ഡോളർ അറൌണ്ട് $120 ആവും. അപ്പോൾ $120 എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് ആ ഒരു ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് നമുക്ക് വിത്തിൻ ഫ്യൂ ഡേയ്സ് അല്ലെങ്കിൽ വിത്തിൻ എ വീക്ക് നമുക്ക് കിട്ടും. ഇപ്പോൾ ന്യൂസിലൻഡ് രജിസ്ട്രേഷനായി നമുക്ക് ന്യൂസിലൻഡിൽ പോയി അത് വെച്ച് നമുക്ക് വേണേൽ വർക്ക് ചെയ്യാം. പക്ഷേ ഇപ്പോൾ UK നിന്ന് ഡയറക്റ്റ്ലി നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് നോക്കേണ്ട കാര്യമില്ല, നമുക്ക് ഓൾറെഡി അത് കിട്ടി. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു സ്റ്റെപ്പാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ TTMR ട്രാൻസ്മാരിൻ മ്യൂച്വൽ റെക്കഗ്നീഷൻ ആക്ട് വഴിയുള്ള നമ്മളുടെ ഈ ഇത് വഴി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ TTMR വഴി നമ്മൾ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ഡോളർ $340 ആണ് വരുന്നത്. അത് ഓൺലൈൻ തന്നെ അപ്ലൈ ചെയ്യാം. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ കപ്പിൾ ഓഫ് ഡേയ്സ് അല്ലെ മാക്സിമം 1 വീക്കിനുള്ളിൽ ഈ ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ്റെ കൂടെ തന്നെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനും കിട്ടും. ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടിയാൽ നമ്മൾ ഓസ്ട്രേലിയയിലും ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം. ഓസ്ട്രേലിയൻ ഡോളർ $180 ആണ് ഇതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ അതിനാണെങ്കിലും നമുക്കുള്ളൊരു വിതിൻ കപ്പിൾ ഓഫ് ഡേയ്സിനുള്ളിൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടും. ഇപ്പം ഇത്രയും കാര്യങ്ങളുണ്ട് നമുക്ക് ന്യൂസിലൻഡ് രജിസ്ട്രേഷനും ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനായി. ഇപ്പം ഇതിൽ ഏത് രാജ്യങ്ങളിൽ വേണമെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാം എന്നുള്ള സിറ്റുവേഷനായി. ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്കിവിടെ ഒരു ജോലി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പം ജോലി കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഐതർ നമുക്ക് ഏജൻസീസിൻ്റെ ഹെൽപ്പ് എടുക്കാം, അല്ലെങ്കിൽ സാധാരണ UKയിലൊക്കെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റുകൾ നടക്കാറുണ്ട് പല പ്രൈവറ്റ് കമ്പനീസ് വന്നിട്ട്. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ വളരെ പാക്കേജസ് ആയിട്ടാണ് വരുന്നത്, നമ്മളുടെ സാലറി വിത്ത് റീലൊക്കേഷൻ അലവൻസ് അങ്ങനെ ഒരു ഐതർ ഒരു പാക്കേജ്. നിങ്ങൾ ആദ്യം ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ ഒത്തിരി ജോലിയുടെ ഏതാ സ്ഥലം അങ്ങനെയൊന്നും ഒത്തിരി നോക്കണ്ട, ഒരു നല്ല പാക്കേജ് അല്ലെങ്കിൽ നമുക്ക് സ്പോൺസർ ചെയ്യുന്ന എംപ്ലോയറിനെ കിട്ടുവാണെങ്കിൽ എടുത്തിട്ട് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമുക്ക്. വൺസ് വന്നു കഴിഞ്ഞ് കുറച്ച് ഒരു വർഷം വന്ന് സെറ്റിൽ ആയതിന് ശേഷം നമുക്ക് പതുക്കെ നമുക്ക് ഇഷ്ടമുള്ള മേഖലകളിലേക്ക് നമുക്ക് മാറാവുന്നതേ ഉള്ളൂ. അതല്ലാതെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വഴി അല്ലാതെ തന്നെ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെയുള്ള വെബ്സൈറ്റ് seek.com, indeed.com, ജോറ, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് വെബ്സൈറ്റ്സ് ഉണ്ട്, സ്മാർട്ട് ജോബ്സ്, അങ്ങനെയുള്ള പോർട്ടൽ വഴി നമ്മൾ ആപ്ലിക്കേഷൻസ് ഇടുക. എന്നിട്ട് നമ്മൾ എംപ്ലോയീസുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുക. ഡിപ്പെൻഡ്സ് ഓൺ ദ സിറ്റുവേഷൻ, നമുക്ക് ഓരോ വർഷവും അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് ചിലപ്പോൾ അവർക്ക് എംപ്ലോയീസിനെ സ്പോൺസർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് കാണും. അപ്പം നമ്മൾ അവരോട് സംസാരിക്കുക, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നമുക്ക് ഒരു നല്ലൊരു ഓഫർ കിട്ടുമ്പോൾ നമ്മളിങ്ങോട്ട് വരിക. റീലൊക്കേഷൻ അലവൻസ് ഒക്കെ തരുന്നതുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഇടയ്ക്ക് ക്യൂൻസ്ലാൻഡ് ഹെൽത്തിലാണെങ്കിൽ പോലും, ഞാൻ വർക്ക് ചെയ്യുന്ന ക്യൂൻസ്ലാൻഡ് ഹെൽത്തിലാണ്, അവിടെയാണെങ്കിൽ പോലും ഇപ്പോൾ റീലൊക്കേഷൻ അലവൻസ് ഒക്കെ ഇട്ട് ഓവർസീസ് നഴ്സസിനെ ഇവിടെ സ്റ്റാഫ് ഷോർട്ടേജ് കാരണം ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല ഈസിയാണ് നമുക്ക് ജോലി. ഒരു വൺ സ്റ്റെപ്പ് ക്ലോസർ ടു കമ്മിങ് ഓസ്ട്രേലിയ ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നാട്ടിൽ നിന്ന് ന്യൂസിലൻഡിലേക്ക് വരാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പം ആകെയുള്ളൊരു വ്യത്യാസം ഈ പറഞ്ഞ പാത്വേസ് എല്ലാം തന്നെ, പക്ഷെ നമ്മൾ ആ ഒരു ക്യാപ് പ്രോഗ്രാം ചെയ്യണം. ആ ക്യാപ് പ്രോഗ്രാം ചെയ്യുന്ന ഒരു കോസ്റ്റും കൂടെ ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ ഒരു ടോട്ടൽ കോസ്റ്റ് എന്നുള്ളത് ഞാൻ ഫുള്ള് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ സ്ക്രീനിൽ ഇടാം. അപ്പോൾ നിങ്ങളത് നോക്കുക. അതിപ്പം UK അയർലൻഡിൽ നിന്ന് വരുന്ന ഒരാൾക്ക് ഒരു ഏകദേശം ഇന്ത്യൻ റുപ്പീസിൽ എത്രയാവും എന്നുള്ളതും, അതുപോലെ തന്നെ ഇപ്പം നാട്ടിൽ നിന്ന് വരുന്ന ഒരാൾക്ക് എങ്ങനെയാണെന്നുള്ളതും, നാട്ടിൽ നിന്ന് വരുമ്പം ക്യാപ് പ്രോഗ്രാമിൻ്റെ ആ എക്സ്ട്രാ കോസ്റ്റ് നമ്മൾ ആഡ് ചെയ്യണം. അതുപോലെ തന്നെ ആ സമയത്ത് ന്യൂസിലൻഡിൽ വന്ന് നിൽക്കണം. അപ്പോൾ ആ ഒരു കോസ്റ്റ് ഉണ്ട്. ഇത് രണ്ടുമാണ് ഓൾട്ടർനേറ്റ് പാത്വേസ്. അപ്പം ക്യാപ് പ്രോഗ്രാമിൻ്റെ പൈസ കൊടുക്കാതെ തന്നെ ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷനാണ് നമ്മൾ ആദ്യം UKയിലോട്ടോ അയർലൻഡിലോട്ടോ പോവുക. UKയിലോട്ടോ അയർലൻഡിലോട്ട് പോകുമ്പോൾ നമുക്ക് ആ ഒരു റിക്രൂട്ട്മെൻറ്റ് ഫ്രീ ആണ്. വൺസ് അവിടെ ചെന്നതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് പോരും, നമ്മൾ ബോണ്ട് ബ്രേക്ക് ചെയ്ത് പോന്നാൽ പോലും വളരെ നിസ്സാരമായ ഒരു പൈസയെ ആവുന്നുള്ളൂ. നമുക്ക് ന്യൂസിലൻഡ് വഴി വരുന്ന അത്രയും ആ ഒരു കോസ്റ്റ് ആവത്തില്ല. അതുപോലെ തന്നെ നമുക്ക് അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഉള്ളതും നല്ലൊരു ഓപ്ഷനാണ്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ നിങ്ങൾ ന്യൂസിലൻഡിൽ വന്ന് ക്യാപ് ചെയ്ത് ഓസ്ട്രേലിയയിലോട്ട് വരുന്നേക്കാളും കുറച്ചും കൂടെ നല്ലത് നിങ്ങൾ UK പോയിട്ട് UKയിലോ അയർലൻഡിലോ പോവുക, അവിടുത്തെ രജിസ്ട്രേഷൻ എടുക്കുക. ബിക്കോസ് അവിടുത്തേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതിനുശേഷം വിത്തിൻ 1 ഇയർ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാം. അപ്പം എല്ലാവരും
അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു അടിപൊളി വീഡിയോ ആയി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ ബൈ ബൈ, സ്റ്റേ ട്യൂൺഡ്.